ಪ್ರಯಾಣಿಕರ ಸಂಕಷ್ಟ ಪರಿಹರಿಸಿ ರೈಲ್ವೆಯ ನಿರ್ಲಕ್ಷ್ಯ ಕೊನೆಗೊಳಿಸಿ ಪ್ಯಾಸೆಂಜರ್ ರೈಲುಗಳ ಬೋಗಿಗಳನ್ನು ಹೆಚ್ಚುಗೊಳಿಸಿ ಒಂದೇ ಭಾರತ್ ರೈಲನ್ನು ಮಂಗಳೂರು ತನಕ ವಿಸ್ತರಿಸಿ ಮೊದಲಾದ ಬೇಡಿಕೆಗಳನ್ನು ಮುಂದುವರಿಸಿ ಎಐವೈಎಫ್ ಈ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ವತಿಯಿಂದ ಮಂಜೇಶ್ವರ ರೈಲು ನಿಲ್ದಾಣಕ್ಕೆ ಪ್ರತಿಭಟನಾ ಮಾರ್ಚ್ ನಡೆಯಿತು. ಎಐವೈಎಫ್ ಈ ಮಂಜೇಶ್ವರ ಮಂಡಲ ಅಧ್ಯಕ್ಷ ಶರತ್ ಬೆಜ್ಜಾ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യിക്കുക എന്ന് പറയുന്നത് അയാളുടെ മാത്രം ആവശ്യമല്ല, അത് ആ രാജ്യത്തിന്റെ ആ പ്രദേശത്തിന്റെ വികസനത്തിന്റെ കൂടി ആ കാര്യമാണ്. ഇവിടെ വിദ്യാർത്ഥികൾ കോളേജുകളിലേക്ക് പോകണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ മാത്രം ആവശ്യമല്ല. ആ വിദ്യാർത്ഥി പഠിച്ച് ആ വിദ്യാർത്ഥി നല്ല ഉദ്യോഗം നേടണം എന്ന് പറയുന്നത് ആ നാടിന്റെ മൊത്തം വികസന പരിപ്രേക്ഷ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യം ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത്, അത് ഏർപ്പാടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായിരിക്കെ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടി പോവുകയാണ് നമ്മുടെ നാട്ടിലുള്ള BJP ഗവൺമെന്റ് ചെയ്യുന്നത്. അത് ഒരു നയ പരിപാടിയുടെ മാറ്റമാണ്. മുമ്പ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ഇടതുപക്ഷത്തിന് പങ്കാളിത്തമുള്ള ഗവൺമെന്റ് അടക്കം ഒരു